അടിയാളരെ കൊന്നാൽ ആരും അനങ്ങാത്ത നാട്ടിൽ അച്ഛനും അമ്മയും നഷ്ടമായി പെണ്ണിന് മേലാളരോട് ദേഷ്യമായി മാറി പകയായി അടിയാത്തി. കൊയ്ത്തുപാടത്ത് കാലത്ത് നേരത്തെ കൊയ്ത്തുപാട്ടിന്റെ ഈണത്തിൽ അവൾ വന്നു ഗന്ധർവനെ പോലെ തമ്പ്രാന്റെ കഥ കേട്ട് മുഖം തിരിച്ചു നിന്നു പെണ്ണ്. അടിയാത്തി പെണ്ണിന്റെ അഹങ്കാരം കേട്ടറിഞ്ഞ തമ്പ്രാൻ ആരും തിരിച്ചറിയാനാകാത്ത പോലെ അടിയാളനായി വേഷം കെട്ടി. പൂനില പോലുള്ള തമ്പ്രാനെന്ന് കൂടൂലങ്ങ് അഴിച്ചു മാറ്റി ചേറിൻ മണമുള്ള ചെറുമനായി അടിയാത്തി പെണ്ണിന്റെ മുന്നിലെത്തി. കരുത്തുള്ള ചെറുമനെ കണ്ടു ഞാൻ എന്റെ മാറനായി നോക്കി നിന്നു. സീമന്തരേഖയിൽ കുങ്കുമം ചാർത്തി കരം പിടിച്ചു അവളെ സ്വന്തമാക്കി വേറൊരു നാട്ടിൽ കൊണ്ടുപോയി. പഞ്ചാരപ്പുഞ്ചിരി തൂകും തമ്പ്രാനുമായി നാളുകളും ഒന്നായി കൊഴിഞ്ഞു പോകെ ഉദരത്തിൽ ജീവന്റെ പിടപെടപ്പ്. തമ്പ്രാന്റെ മനസ്സിലോ പരിഹാസം. നിറവയറായി കാത്തിരുന്നു അവൾ നിറയെ സമ്മാനമായി വരും എൻ കുഞ്ഞിന്റെ അച്ഛനെ കാത്തിരുന്നു. വാക്കു പറഞ്ഞും കളിയാക്കും കൂട്ടരെ കണ്ടുപിടിക്കും ഞാൻ എൻ കുഞ്ഞിന്റെ അച്ഛനെ. അനാഥയാക്കില്ല എൻ കുഞ്ഞിനെ. ചേറിന്റെ മണമുള്ള ചെറുമനെ തേടി മനക്കലെ വാതിൽക്കൽ എത്തി പെണ്ണ്. തമ്പ്രാന്റെ മുഖം കണ്ടവൾ കഴിച്ചുപോയി. ഊരെല്ലാം നോക്കി നിൽക്കെ ചോദിച്ചു അവൾ അടിയാളനായി വന്ന് ഒരു കുഞ്ഞിനെ നൽകി. ചതിച്ചുവല്ലേ നിങ്ങൾ, ചതിച്ചുവല്ലേ. പാൽപുഞ്ചിരി അപ്പോൾ പരിഹാസമായി ആർത്തു ചിരിച്ചു.